हरे कृष्णा प्रभु जी, सॉरी प्रभु मरनु हरे इന്ന് हरे कृष्णा प्रभु. हरे हरे कृष्ण माता जी, हरे कृष्ण. हरे कृष्णा प्रभु. കുമുദ മാതാജി ഞാൻ ഹോസ്റ്റ് ആക്കിട്ടാ. ഹരേ കൃഷ്ണ പ്രഭു ജി. സോറി കുമുദ അറിയാണ്ട് ലക്ഷ്മി മാതാജി ആയിക്കോ, ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. രാധാ ഗോവിന്ദ ടെമ്പിൾ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ക്ലാസിന്റെ എന്താ മാതാജി? ഹരേ കൃഷ്ണ പ്രഭുജി, ഇത് വേറെ ആളാണല്ലോ ഹോസ്റ്റ് ആയിട്ടുള്ളത്. ഇല്ല മാതാജി തന്നെയാണല്ലോ. ആണോ? ഇല്ല പ്രഭുജി, ബീന എം കെ പറഞ്ഞിട്ട് ഒരാളാണ്. സോറി അത് സോറി കേട്ടോ. അത് പെട്ടെന്ന് കയറി പേരുകൾ അങ്ങോട്ട് മാറി വരുമ്പോഴേ അറിയാണ്ട് പറ്റിപ്പോകണം. ഇപ്പൊ ശരിയായില്ലേ? ഹരേ കൃഷ്ണ. ഇപ്പൊ ശരിയായി പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ. ഇന്നത്തെ 12ാമത്തെ അധ്യായം കേട്ടോ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലായ ചക്ഷുരുന്മീലനയന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിനി തിരുനാമനേ. ഹരേ കൃഷ്ണ. കരുണാസിന്ധോ ദീനബന്ധോ ജഗൽപതേ ഗോപേശാഗോ വിദാകാന്ത രാധാകാന്ത നമസ്തേ. സപ്തകാനന ഗൗരാംഗി രാധേ വൃന്ദാവനേ തിരുവൃഷഭാനു സുദേവേ പ്രണമാമി ഹരിപ്രിയേ. വഞ്ചാകൽപതരൂപേ ച കൃപ സിന്ധോഭ്യേ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्वेत गदाधर श्रीवासादि गौर भक्तवृंद. नमो विष्णु पादाय कृष्ण प्रेष्ठाय भूतले श्रीमते भक्ति वेदांत स्वामिन् इति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रदाय निर्विशेष शून्यवादी पाश्चात्य देशधारिणे. नमो विष्णु पादाय कृष्ण प्रेष्ठाय भूतले श्रीमते देवदाद स्वामिन् इति नामिने. नम आचार्य पादाय निधय कृपप्रदाय गौरगता दामोदर नगर ग्रामधारिणे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. അത് ഇന്നലത്തെ കുറച്ച് വലിയ അധ്യായകാരൻ ഞാൻ കുറച്ച് സ്പീഡിൽ പോയിട്ടാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരി, കുഴപ്പമില്ല, കാരണം വലിയൊരു അധ്യായമായിരുന്നില്ലേ. നമ്മൾ ഇന്ന് 12ാമത്തെ അധ്യായം എടുക്കാൻ പോണ പേര് ഭക്തിയോഗം എന്നാണ് കേട്ടോ. അപ്പൊ ഇന്നലെ ഈ ഭഗവാൻ എന്താ വെച്ചാൽ വിശ്വരൂപ ദർശനം നടത്തി. എന്നിട്ട് ഏറ്റവും അവസാനം ഭഗവാൻ പറഞ്ഞത് മത്കർമ്മക്രം മത്പരമോ മൽഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു മാമേതി പാണ്ഡവ. അതായത് പ്രിയ അർജുന, എൻ്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഭഗവാൻ ആ അഡ്വൈസ് ചെയ്തിട്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ്, വളരെ ആ അഡ്വൈസ് ചെയ്തുകൊണ്ടാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത് 11ാമത്തെ അധ്യായം അവസാനിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ 12ാമത്തെ അധ്യായം 12ാമത്തെ അധ്യായത്തിലേക്ക് കയറുകയാണ്. എല്ലാവർക്കും കാണാൻ പറ്റണ്ടല്ലേ? കാണുന്നുണ്ട്. കാണാം പ്രഭു. അപ്പൊ അത് കഴിഞ്ഞപ്പോ വീണ്ടും അർജുനന് സംശയം വരികയാണ് ചോദിക്കുന്നത്. അർജുന വാച ഏവം സതതയുക്തായേ ഭക്താസ്തം പര്യുവാസതേ യേ ചാപ്യം അക്ഷരവ്യക്തം തേഷാം യോഗവിത്തമ. അർജുനൻ ചോദിക്കണം, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിന് ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ, അതായത് ഇന്നലെ ഭഗവാൻ പറഞ്ഞത് എൻ്റെ ഇരു കൈകളുമുള്ള ആ കൃഷ്ണരൂപത്തെ പ്രാർത്ഥിക്കണം എന്നാണ് അർജുനോട് പറഞ്ഞല്ലേ.
അപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, എല്ലാ സമയം അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ, അത് ബ്രഹ്മജ്യോതിയെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ എന്ന് അർജുനൻ ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയണേ? മയ്യാവേശ മനോയേമാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധയാ പരയോപേത സ്ഥേമേ യുക്ത തമാമത. അതായത് പരമപുരുഷോത്തമൻ പറയുന്നത്, പരമപുരുഷോത്തം എന്ന് പറയുമ്പോൾ ഏറ്റവും ഉയരത്തിരിക്കുന്ന പുരുഷോത്തമൻ, പുരുഷന്മാരിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള ആള് എന്താ പറയണേ? എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയ ദൃഢവിശ്വാസത്തോട് എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അതായത് ഭഗവാൻ പറഞ്ഞ അതേ കാര്യം തന്നെ അല്ലേ അർജുനോട് എന്താ പറഞ്ഞത്? എന്റെ വ്യക്തിരൂപമായ ആ കൃഷ്ണ രൂപത്തെ, ഇരു കൈകളോടുകൂടിയുള്ള എന്റെ കൃഷ്ണരൂപത്തെ, അതാണ് ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിലുള്ളത്. മറ്റേ രൂപങ്ങളൊക്കെ അതിന് താഴ്ന്നുള്ളതാണ് അല്ലേ, വൈകുണ്ഠ അവിടെയുള്ളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഭഗവാൻ പറയുന്നത് ഗോലോക വൃന്ദാവനത്തിലുള്ള എന്റെ രൂപം, അതായത് ആ വിശ്വരൂപം എല്ലാം കാണിച്ചു കഴിഞ്ഞിട്ട് ഭഗവാൻ ദ്വിഭുജനായിട്ടുള്ള ആ രൂപം വരുമ്പോൾ പ്രഭുപാദർ പറയുന്നുണ്ടത് മനുഷ്യരൂപം ഉള്ള ആ രൂപമാണ് ഭഗവാന്റെ. അപ്പൊ അങ്ങനെയുള്ള രൂപത്തിലൂടെ എപ്പോഴാണോ പ്രാർത്ഥിച്ചുകൊണ്ട് ആൾക്കാർ അതിൽ തന്നെ മുഴുകിയിരിക്കുന്നത്, അർജുനൻ ഭഗവാൻ പറഞ്ഞ മാതിരി നിങ്ങൾ ചെയ്യുന്നതും പറയുന്നതും കേൾക്കുന്നതും അല്ലെ, ഭക്ഷണം കഴിക്കുന്നതും എന്ത് ചെയ്യുന്നതും അതെല്ലാം എന്നെ അർപ്പിക്കാൻ 24/7 ഭഗവാന്റെ കാര്യത്തിൽ മാത്രം മുഴുകിയിരിക്കുന്ന ഏറ്റവും പരിപൂർണമുള്ളവരെന്ന് ഞാൻ കരുതുന്നു. ഏത്വം അക്ഷര നിർദ്ദേശ അവ്യക്തം പര്യുപാസതേ സർവത്രഗമ ചിന്യം ച കൂടസ്ഥമചലം ധ്രുവം സംന്യ അന്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേരത. എന്നാൽ ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തത്പരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അതായത് വ്യക്തിശൂന്യ സങ്കല്പത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ നമ്മള് അവ്യക്തഗത രൂപം എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചിട്ടില്ലേ, ആ രൂപത്തിൽ പ്രാർത്ഥിക്കുന്നവരും എന്നെ തന്നെ പ്രാപിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പക്ഷെ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? അതും സമഭാവനയോടെ അല്ലേ, അത് സ്ഥിതപ്രജ്ഞനായിക്കൊണ്ട്. ഭക്തിയുടെ പറയുന്ന 3 കാര്യങ്ങളെ പറയണേ: കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി എന്നിട്ട് 3 എല്ലാവരും പറയുന്നുണ്ട്. ഈ കനിഷ്ഠാധികാരി എന്ന് പറയുന്നത് വെച്ചാൽ ഇപ്പൊ ആ ഭക്തിയിലോട്ട് അങ്ങോട്ട് കയറിയിട്ടുള്ള കാരണം, അപ്പൊ ഒന്നും കാര്യമായിട്ട് അറിയില്ല, ഒന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, എന്തോ ഒരു മനസ്സിലായിട്ടുണ്ട്, ഭക്തി ഉണ്ടെന്ന് നോക്കും. മധ്യമാധികാരി എന്ന് പറഞ്ഞാൽ അവരെക്കാളും കുറച്ചും കൂടെ ഉയർച്ചയിൽ എത്തിയിട്ടുണ്ട്, ഭഗവാന്റെ കാര്യങ്ങളും എല്ലാം അറിയാം, എല്ലാം ചെയ്യാൻ വേണ്ട. പക്ഷെ അത് എല്ലാവരിലും ആ ഒരേ മാതിരിയുള്ളത് കാണാൻ പറ്റുന്നില്ല അവർക്ക് എന്നുള്ളതാണ് മധ്യമാധികാരി. ഉത്തമാധികാരി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉച്ചത്തിലുള്ളതാണ്. കാരണം അവർ ഈ പറഞ്ഞ എല്ലാ നല്ല കാര്യങ്ങളും അവരിലുണ്ട്. കാരണം അവർ സ്ഥിതപ്രജ്ഞനാണ്, അവർ ഇന്ദ്രിയങ്ങളെല്ലാം കൺട്രോൾ ചെയ്തിട്ടുണ്ട്, അവർ ഭഗവാൻ ആരാണെന്ന് അറിയാം, ഭഗവാനെ പറ്റി പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒന്നിലും നല്ലത് വന്നാലും ദ്വയമില്ലാതെ നല്ലത് വന്നാലും ചീത്ത വന്നാലും ഒന്നിലും അങ്ങനെ ഒരു വ്യത്യാസം, അങ്ങനെയുള്ള ആ ഒരു കണ്ടീഷനിലേക്കാണ് ഉത്തമാധികാരിയെ കയറുന്നത്. അപ്പൊ അതേമാതിരിയുള്ള ആൾക്കാരെ സമഭാവനയോടെ അല്ലെ, ഭഗവാൻ ഇന്നലെ പറഞ്ഞല്ലോ സർവ്വജീവികളുടെയും ഒരേ മാതിരി കാണിക്കാൻ, എല്ലാത്തിലും ഒരേ ആത്മാവാണെന്ന് നമുക്കറിയാം അല്ലെ, നന്മയെ അവരുടെ എല്ലാം നന്മയ്ക്ക് വേണ്ടി തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും, അതായത് ഇന്ദ്രിയങ്ങൾക്ക് വിഷയമല്ലാത്ത അനാവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിലും ഇടപെടാതെ അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായി ഉപാസിക്കുന്നവരോട് തന്നെ പ്രാപിക്കും. ഭഗവാനാട്ടിലെ ഒരു കണ്ടീഷൻ പറയുന്നത് എന്താ? ക്ലേശോ അധികതരസ്തേഷ അവ്യക്ത സക്തചേതസ അവ്യക്താഹി ഗതിർ ദുഃഖം ദേഹവദ്ഭിരവാപ്യതേ. അതായത് പരമപുരുഷന്റെ അവ്യക്തവും അല്ലെ, ഇവിടെ അവ്യക്ത രൂപം നമ്മൾ കാണേണ്ട ആ ഓർമ്മയില്ല അല്ലെ, ബ്രഹ്മജ്യോതിയാണ് പറയുന്നത്. ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തെ പ്രയാസമേറും, ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അതായത് ഭഗവാൻ പറഞ്ഞു വെച്ചാൽ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് സദാസേവം
ഭഗവാന് വേണ്ടി മാത്രം ചിന്തിച്ച് ഭഗവാന് വേണ്ടി എല്ലാം ചെയ്യുന്നവർക്ക് ഭക്തി പെട്ടെന്ന് വരും അല്ലെ. അല്ലാത്തവർക്ക് എന്താ പറയുന്നത്, ഭഗവാന്റെ അവ്യക്ത രൂപത്തെയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചാൽ അവർക്ക് ഉന്നമനത്തിൽ വരാനായിട്ട് കുറെ കാരണം അൾട്ടിമേറ്റ്ലി അവർ വരുന്നത് ഭക്തിയിൽ വരും. ഭക്തിയിൽ ഒന്ന് പക്ഷെ ആ പോകുന്ന രീതിയിൽ ഒന്ന് വളരെ ഈസി ആയിട്ട് നമുക്ക് ലിഫ്റ്റിൽ കയറി പോകണമാര് പോകും. മറ്റേന്ന് വെച്ചാൽ പൂണിയൊക്കെ ചവിട്ടി കയറി ചിലപ്പോൾ പതുക്കെ കയറുന്നുള്ള ഇതിന് പടം കണ്ടു അല്ലെ. അതേമാതിരി അവർക്ക് വളരെ ദുഷ്കരമാണ് എന്നാണ് പറയുന്നത്. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിരുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥലത്ത് എത്തിച്ചേരുന്നു. എന്നാൽ തപാൽ പെട്ടികളെന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താൻ, അതായത് ഭഗവാൻ പ്രഭു അതിന് ഉപമ പറഞ്ഞു തന്നിരിക്കുകയാണ് അല്ലേ. പണ്ടത്തെ കാലത്ത് ഇപ്പൊ പലയിടത്തും കാണാനില്ല. പണ്ടൊക്കെ പല സ്ഥലത്തും നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പോസ്റ്റ് ബോക്സ് ഉണ്ടാവും. ആ പോസ്റ്റ് ബോക്സിൽ നമ്മൾ കൊണ്ടുവരുന്ന അഡ്രസ്സോട് കിട്ടുന്ന കാര്യങ്ങൾ എവിടെയാണെങ്കിലും ചെയ്യുന്നത്. പക്ഷെ പോസ്റ്റ് ബോക്സ് അല്ലാത്ത ഏതെങ്കിലും ഒരു പെട്ടിക്കകത്ത് നമ്മൾ ഇട്ടാത്തില്ല അല്ലെ. അത് ആരെങ്കിലും പെട്ടെന്ന് കണ്ടു കിട്ടി പിന്നെ അത് പോസ്റ്റ് അങ്ങനെ പോകുമ്പോൾ വളരെ സമയം എടുക്കും. എത്തി ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ അതാണ് പ്രഭുപാദർ പറയുന്ന വ്യത്യാസം. ഭഗവാനെ നേരിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭക്തിയുത സേവനത്തിൽ നമ്മൾ ഏർപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നതും എന്ത് പറയുന്നതും എന്ത് കേൾക്കുന്നതും എന്ത് ഭക്ഷിക്കുന്നതും അല്ലെ, പൂജ കർമാദികൾ ചെയ്യുന്ന എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ദ്വിജമായിട്ടുള്ള ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നവർക്ക് ഭഗവാൻ പറയുന്നത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ അവിടെ എത്രയും വേഗത്തിൽ അവർക്ക് ഗോലോക വൃന്ദാവനത്തിലെത്തി നമുക്ക് മോക്ഷപ്രാപ്തി കിട്ടാൻ സാധിക്കുന്നതാണ്. അല്ലാതെ പല രൂപത്തിൽ കൂടെ ഭഗവാനാണെന്ന് പറഞ്ഞിട്ട് പല രൂപത്തിൽ കൂടെ ചെയ്തു കഴിഞ്ഞാൽ അത് എത്തുമോ എത്തില്ലേ എന്നറിയില്ല. എത്തിയാൽ തന്നെ അതിനെന്റേത് സമയമെടുക്കും. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹരൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. നമ്മളതിനെ ഇപ്പൊ ഇത് കാണിച്ചല്ലേ, നമ്മൾ പൂജകളും കർമാദികളും ചെയ്യാനായിട്ട് അമ്പലങ്ങളിൽ കാണുന്നല്ലേ. ഇവിടെ വിഗ്രഹം കാണിച്ചിട്ടുണ്ടല്ലേ. ഹരേ കൃഷ്ണ. ഏതു സർവാണി കർമാണി മൈ സന്യസ്യ മൽപര അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര ഭവാമിന ചിരാത് പാർത്ഥ മയ്യാവേശത ചേതസം. ഹേ പാർത്ഥ, എന്റെ പിന്നും ഭഗവാൻ പറഞ്ഞ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളെ ഈ സമുദ്രത്തിൽ നിന്നും കരകയറ്റും. ഇത് തന്നെയാണ് ഭഗവാൻ നേരത്തേലും പറഞ്ഞിരിക്കുന്നത് അല്ലെ. നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും ഭഗവാൻ ഇത് തന്നെ പറയാം. എന്താ അർജുനോട് എന്താ പറഞ്ഞ, നീ എന്ത് ചെയ്യുന്നതും എന്ത് ഭക്ഷിക്കുന്നതും എല്ലാം എനിക്കായിട്ട് ചെയ്യൂ എന്ന് പറയുന്ന അതേ കാര്യം ഭഗവാൻ ഒന്നുകൂടെ ഇത് പറയുന്നത്. എന്താ കണക്കല്ലേ, കടലിൽ കിടക്കുന്ന ഒരു വ്യക്തി എങ്ങനെ ചെയ്യുന്ന പറയുമ്പോൾ ഭഗവാൻ വന്നിട്ട് ഭഗവാൻ അവിടുന്ന് രക്ഷിക്കുന്നതായിട്ട് കാണിക്കാരം. ഈ കടലായിട്ട് കാണിച്ചിരിക്കുന്നതാണ് നമ്മുടെ ഇവിടുത്തെ അല്ലെ ദുഃഖാലയം അശാശ്വതം ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. അശാശ്വതമായിട്ടുള്ള ഈ ദുഃഖാലയത്തിൽ കിടക്കുന്ന ഒരു വ്യക്തി ഭഗവാൻ പറഞ്ഞു നിങ്ങൾ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, അതായത് എല്ലാം എന്റെ മനസ്സിൽ ഉയർത്തി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ചിന്തിക്കേണ്ട ഒന്നില്ല, എല്ലാം ഭഗവാൻ രക്ഷിച്ചോളും അങ്ങ് വിചാരിച്ചാൽ മതി അല്ലെ. അങ്ങനെ വിചാരിച്ചാൽ നമുക്ക് ടെൻഷൻ ഇല്ല അല്ലെ. നമ്മുടെ ഈ എപ്പോഴും നമുക്ക് പറ്റുന്ന നമ്മളെ ഏറ്റവും വലിയ നമ്മുടെ ടെൻഷനാണ് മരണഭയം അല്ലെ. ആ മരണത്തെ ഒരിക്കലും നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല എന്ന് നമുക്കറിയാം. എന്നാലും നമുക്ക് അതിന്റെ ടെൻഷനാണ് അല്ലെ. മരണം വരുമോ? കാരണം നമുക്ക് സംഭവം എന്താ വെച്ചാൽ നമ്മൾ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോയി നമ്മൾ ബസ്സിൽ കയറി പോയി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റുമോ ഇത്ര മണിക്ക് നമ്മളവിടെ എത്തും അല്ലെ, അല്ലെങ്കിൽ എത്തില്ല എന്നറിയാൻ പറ്റും. പക്ഷെ ഇതെന്താ നമുക്കൊന്നും അറിയില്ല, നമ്മൾ അതിനെപ്പറ്റി മറന്നുപോവുകയും ചെയ്യുന്നുണ്ട്. പല കാര്യങ്ങളും ഇപ്പൊ നമ്മൾ ഓരോ സ്ഥലത്തൊക്കെ മരിച്ച വീട്ടിലൊക്കെ പോയിട്ട് ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എന്താ പറയുന്നത്, സത്യത്തിൽ അത് നമുക്കൊരു ഇന്റിമേഷൻ തരുകയാണ് ഈ എല്ലാവർക്കും ഉള്ളൊരു സംഗതിയാണെന്നുള്ളത്. പക്ഷെ അത് കഴിഞ്ഞ ഒരു 5 മിനിറ്റ് നമ്മളത് മറന്ന് നമ്മൾ വീണ്ടും ആ ദുഃഖാലയത്തിലേക്ക് ഇങ്ങനെ പോയിട്ട് നമ്മളിങ്ങനെ മരണചക്രത്തിൽ ജനന മരണ ചക്രത്തിൽപ്പെട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കണേ. നമുക്ക് ഇങ്ങനത്തെ ഒരു കാര്യം ഉണ്ടെന്ന് പോലും നമ്മൾ ഓർക്കുന്നില്ല. നമ്മൾ എന്നും അല്ലെ, എല്ലാവരും എന്താ വെച്ചാൽ നമ്മൾ എന്നും ഇവിടെ ശാശ്വതമാണ് ഈ ലോകത്തിൽ എന്ന് പറഞ്ഞിട്ടാണ് ഓരോരുത്തരും പ്രവർത്തി അല്ലെ. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ദേഷ്യം വരുന്നതും കുതികാല് വെട്ടുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും അല്ലെ. കലികാലം തുടങ്ങിയിട്ടുള്ളൂ, 5000 വർഷമായിട്ട് അപ്പോഴേക്കും അതിന്റെ കഷ്ടകാലം നമുക്ക് കണ്ടാൽ തന്നെ മറക്കല്ലേ. അപ്പൊ നമുക്കത് കാണുമ്പോൾ തന്നെ നമ്മളെ എന്നും ഇവിടെ ജീവിക്കാൻ പോകുന്ന ആൾക്കാരെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ ഇടയ്ക്ക് നമുക്ക് എന്തെങ്കിലും ഒരു പെട്ടെന്ന് ഒരു അസുഖം വന്നു, ഇതൊക്കെ വരുമ്പോഴാണ് നമുക്ക് ടെൻഷൻ വരാം, അയ്യോ എന്താ നടക്കാൻ പോകുന്നത് അല്ലെ. അല്ലെങ്കിൽ ജ്യോത്സ്യന്റെ അടുത്ത് പോയി ജ്യോത്സ്യം പറയും എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് ടെൻഷനായി. അപ്പൊ ഭഗവാൻ പറഞ്ഞു ഇതൊക്കെ വിട്ട് കളഞ്ഞിട്ട് നിങ്ങൾ ഫുൾ സറണ്ടർ ടു മീ എന്ന് പറഞ്ഞ് ഞാൻ നോക്കിക്കൊള്ളാം നിങ്ങൾ എനിക്ക് വേണ്ടി മാത്രം എന്ത് ചെയ്താലും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കൊള്ളുന്ന ഭഗവാൻ പല കാര്യത്തായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലേ. അതന്നെ പറഞ്ഞ് എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഒന്നിക്കൊണ്ട്
ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളിൽ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും എന്നാണ് ആ പടം കൂടെ കാണിച്ചിട്ട് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എന്താ കാണിച്ചിരിക്കുന്നത്? ഈ പടത്തിൽ കാണിക്കുന്നത് നമ്മുടെ ഇപ്പോഴത്തെ, അതായത് ഈ ഭൗതിക ലോകത്തിലുള്ള ആൾക്കാരെ ഒരു സ്ഥിതിവിവരമാണ് കാണിച്ചിരിക്കുന്നത് അല്ലെ. ഇവിടെ ഒരു മരം ഉണ്ട്, മരത്തെ ഭൗതിക ലോകത്തിൽ പറയണാണ്. ഭൗതിക ലോകത്തിൽ നമ്മളിങ്ങനെ തൂങ്ങിക്കിടന്ന് ഇങ്ങനെ വളരെ സന്തോഷമായിട്ട് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിൽക്കുന്നതാണ് രജോ ഗുണമുള്ള ഒരു ആനയാണ്. ആന എന്താ ചെയ്യണേ? ആ മരം പിടിച്ചിങ്ങനെ കുലുക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. ഏത് സമയത്തും അത് വീഴുന്നുള്ളത്. ആ പിടിച്ചിരിക്കുന്ന കൊമ്പത്ത് എവിടെ ഇരിക്കണം? അവിടെ വെളുത്തത് ഒരു പകലും കറുത്തത് രാത്രിയുമായിട്ടുള്ള, രാത്രിയും പകലുള്ള രണ്ട് എലികളായിരിക്കണം. എലികൾ അവിടെ എന്താ ചെയ്യണേ? അയാളെ പിടിച്ചിരിക്കുന്ന കൊമ്പ് ഇങ്ങനെ കടിച്ചിരിക്കണല്ലേ. എപ്പോ വേണേലും കൊമ്പ് ഒടിഞ്ഞ് വീഴാന്നുള്ളത് എല്ലാം മരണത്തെ പറ്റി ഇതൊക്കെയാണ്. കാരണം രജോ ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ അഹംഭാവവും കാര്യങ്ങളാണല്ലേ മരം പിടിച്ച് കുലുക്കിക്കൊണ്ടിരിക്കണേ. ആ പിടിച്ചിരിക്കണതിന്റെ അറ്റത്ത് എന്താ ചെയ്യുന്നത്? എലികൾ കാർന്നുകൊണ്ടിരിക്കണം. രാത്രിയും പകലുമായിട്ട് നമ്മുടെ ഓരോ ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് കാർന്നുകൊണ്ടിരിക്കണം. ദിവസങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. മുകളിൽ എന്താ ഉള്ളത്? മുകളിൽ ഒരു തേനീച്ചക്കൂടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തേനീച്ചയുടെ കുത്തുകൊള്ളുകയും ചെയ്യും. അതേസമയം അവിടുന്ന് വീണ തേൻ കുടിച്ചുകൊണ്ട് അതാണ് സന്തോഷം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ സന്തോഷത്തിൽ തൂങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. അതേസമയം അവിടെ ഭഗവാൻ കുറച്ചും മുകളിൽ അവിടെ ഇരുന്നിട്ട് ഭഗവാൻ നമ്മളെ രക്ഷിക്കാണ്ട് നിൽക്കുന്നത്. പക്ഷെ നമുക്ക് ആ മുകളിലേക്ക് നോക്കുന്നില്ല. നമ്മൾ ഈ ബഹളത്തിന്റെ ഇടയ്ക്ക് എല്ലാം ചെയ്യുന്ന എന്താണ്? ആ മുകളിൽ നിന്ന് വീഴുന്ന കുറച്ച് തേൻ അല്ലെ, തേൻ പുള്ളി വീഴുന്നതാണല്ലേ. ആ തേൻ നുകർന്നുകൊണ്ട് അതാണ് എല്ലാ സന്തോഷം. ബാക്കിയൊന്നും നമ്മൾ അറിയുന്ന പോലില്ല എന്താ നടക്കുന്നത്. അത്രയും ഒരു ടെൻഷനിൽ ലൈഫിൽ ഇരിക്കുന്ന ഒരാളാണ്. നമ്മൾ എപ്പോ വേണമെങ്കിൽ മരണം സംഭവിക്കാം, എന്ത് വേണമെങ്കിൽ സംഭവിക്കാം അല്ലേ. ആ സമയത്തും ഭഗവാൻ മുകളിൽ ഇരുന്നിട്ട് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക. അതൊന്നും അറിയാണ്ട് ഭഗവാനെ വിളിക്കാണ്ട് ആ വരുന്ന തേനും നുകർന്നുകൊണ്ടിരിക്കുക ചെയ്യണേ. ഈ ലൈഫ് എങ്ങനെയാ പോണത്? അവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ ആ വീഴുന്ന നേരെ വിഷത്തിലേക്കാണ് വീഴുന്നത്. നമ്മുടെ കർമ്മക്കണക്കിലേക്കാണ് ചെന്ന് വീഴാൻ പോണല്ലേ. ആ കർമ്മക്കണക്കിൽ നമ്മൾ വീണ്ടും ഇതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് ജനനങ്ങൾ ഉണ്ടാവുമെന്ന് കാണിച്ചിരിക്കണേ. നമ്മളിതൊന്നും അറിയുന്നില്ല. ഞാനാണ് അഹം അല്ലെ, ഞാനാണ് എല്ലാം, ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്നും പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്ത് എല്ലാ പ്രശ്നങ്ങൾക്കും ഇതായിട്ട് ഇതാണ് ജീവിതം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത് അല്ലെ. ആൾക്കാർ പറഞ്ഞ ലൈഫ് ഈസ് ഷോർട്ട്, എൻജോയ് മോർ എന്ന് പറയുന്ന ആ ഒരു മൂഢത്തരത്തിനെ പറ്റിയാണ് നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അതാണ് പിക്ചോറിക്കലുടെ എക്സ്പ്രഷൻ ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇനി 8 മുതൽ 12 വരെ ഉള്ള ശ്ലോകങ്ങളുണ്ട്. ഈ ശ്ലോകത്തിൽ കൂടെ ഭഗവാൻ പറഞ്ഞ വെച്ചാല് ഭഗവാൻ ഓരോരോ ഉപദേശങ്ങൾ തരുകയാണ്. കാരണം ആദ്യം ഭഗവാൻ പറയും, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്നെ പ്രാർത്ഥിക്കാം. അതും പറ്റില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുക. ഭഗവാൻ നമുക്ക് ബേസിക് ആയിട്ടുള്ള പോലെ മുകളിലേക്ക് വരെയുള്ള നമുക്ക് അപ്ലിഫ്റ്റ് ചെയ്യാനുള്ള ഓരോ കാര്യങ്ങൾ ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. എന്താ വെച്ചാൽ മയ്യേവ മന അധൽ സ്വാം മയം ബുദ്ധി നിവശിഷ്യസ്യ മയ്യേവ ഊർധ്വം ന സംശയം പരമ ദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ഭഗവാൻ പറഞ്ഞ ചിലത് ആദ്യം പറഞ്ഞാൽ നമ്മൾ ആദ്യം പറയില്ലേ, ഓം ശാന്തി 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 എന്ന് നമ്മള് 3 പ്രാവശ്യം പറയാൻ വെച്ചാൽ നമ്മൾ പറയുന്ന കാര്യത്തെ അച്ചട്ടാക്കി ചെയ്യുന്ന ശാന്തി മാത്രം ചെല്ലുന്ന മാതിരി ഭഗവാൻ പല തവണ ഭഗവാൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. എന്താ ചെയ്യണേ? എന്നിൽ തന്നെ എന്നെ പ്രാർത്ഥിക്കുക, എന്നിൽ തന്നെ മനസ്സുറപ്പിക്കുക, എനിക്ക് വേണ്ടി എല്ലാം ചെയ്യുക. കാരണം എന്താണ്? നമ്മുടെ കർമ്മം, നമ്മുടെ കർത്തവ്യം അല്ലെങ്കിൽ കർമ്മം എന്നുള്ളത് ഭഗവാന്റെ സേവകരാണ് നമ്മളൊക്കെ അല്ലെ. ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരെ നമ്മുടെ ജീവാത്മാക്കളെ ആ ഭഗവാനിൽ തന്നെയാണ് ഭഗവാൻ നമ്മുടെ ക്രിയേറ്ററാണ്. ആ ഭഗവാന് സേവ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ജോലി. നമ്മൾ ഇതേ കാര്യം തന്നെയാണ് ഗോലോക വൃന്ദാവനത്തിലും ചെയ്തിരുന്നത്. അതേ കാര്യം തന്നെയാണ് ഭഗവാൻ നമ്മളോട് ഇവിടെ നിങ്ങൾ ചെയ്യാൻ പറയണത്. അങ്ങനെ ഇവിടെ ചെയ്തിരിക്കുമ്പോൾ ഇവിടത്തെ കർമ്മക്കണക്കൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം ആദ്യമേ ഭഗവാൻ പറയുന്ന വെച്ചാൽ ഇവിടെ നമ്മളിവിടെ കെട്ടിക്കുന്ന നമ്മുടെ കർമ്മങ്ങൾ സഞ്ചിത കർമ്മം സഞ്ചിയിൽ കെട്ടി തോളിലിട്ട് നടക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ആ കർമ്മങ്ങളൊക്കെ അതിന് ഒരു സമയമാവുന്നുണ്ട്. കാരണം നമ്മളിപ്പോ എന്തെങ്കിലും കർമ്മം ചെയ്തു കഴിഞ്ഞാല് ഓൺ ദ സ്പോട്ട് നമ്മൾ അനുഭവിച്ചോളുന്നില്ല. പ്രബോധം എന്ന് വെച്ചാൽ ആ കർമ്മങ്ങൾ നമ്മൾ ചെടി നട്ടു വളർത്തുന്ന മാതിരിയാണ്. അതൊരു കായയായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ കിടക്കും അത് കഴിഞ്ഞിട്ടോ അത് പതുക്കനെ ഒരു കായ ഉണ്ടാവും. ആ കായ നമ്മൾ നട്ടു കഴിഞ്ഞാൽ അത് പതുക്കനെ മുളച്ച് വന്നിട്ട് അത് വലുതായി കഴിഞ്ഞിട്ട് എന്താവും? അതിന്റെ കായയും പൂവും ഒക്കെ വരുമ്പോഴാണ് അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കാൻ പോകുന്നത് അല്ലെ. ഒരു മാവ് നട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ വർഷങ്ങളെടുക്കും.
ചില ചില കാര്യങ്ങൾ തെങ്ങൊക്കെ പറയേണ്ട ഒരു 3 കൊല്ലം കൊണ്ട് കൊലയ്ക്കും, അല്ലെങ്കിൽ 5 കൊല്ലം കൊണ്ട് കൊലയ്ക്കുന്ന പറയും. ചില മാവൊക്കെ ഉണ്ടെങ്കിൽ വർഷങ്ങളോളം പിടിച്ചിട്ട് കൊലയ്ക്കുന്നത്. അപ്പോൾ അതേമാതിരി തന്നെയാണ് നമ്മൾ ചെയ്യുന്ന നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുന്തോറും ഒരു കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മങ്ങൾ അങ്ങനെ അവിടെ ഇങ്ങനെ കുറേശ്ശെ കിടന്ന് അത് വന്നിട്ട് അത് അനുഭവിക്കേണ്ട ഒരു സമയം വരുന്നത്. ആ സമയം വരുമ്പോഴേ നമ്മളത് അനുഭവിക്കുന്നു. അതുവരെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കിടന്ന കർമ്മക്കണക്കുകൾ ഇങ്ങനെ കിടക്കുക ചെയ്യുന്നത്. ആ സമയമാകുമ്പോൾ അത് കുറേശ്ശെ നമ്മളിപ്പോൾ ഇന്ന് ചെയ്ത കർമ്മം ഇന്ന് തന്നെ ചെയ്തോളെ നാളെയോ മറ്റന്നാളോ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വരികയും ചെയ്യണം. അപ്പൊ ഈ കർമ്മങ്ങളൊക്കെ കൂട്ടി നമ്മൾ വെച്ചിട്ട് സഞ്ചിയിലാക്കിയിട്ട് നമ്മളിങ്ങനെ തോളിൽ കയറ്റി കിടക്കുകയാണ്. അത് കഴിയുമ്പോൾ എന്താ, അടുത്ത ജന്മം വരുമ്പോൾ ഇതും തോളിൽ കിടക്കുന്നുണ്ട് അല്ലേ. അത് കഴിഞ്ഞിട്ട് അപ്പൊ അനുഭവിക്കേണ്ടതായിട്ടുള്ള ആ മെച്യൂർ ആയിട്ടുള്ള കുറെ കർമ്മങ്ങളുണ്ട്. അത് ചെയ്യുകയും ചെയ്യും. ബാക്കി ചെയ്ത് കൂട്ടിയുള്ള കർമ്മം വീണ്ടും ആ സഞ്ചിയിൽ കയറ്റി വെച്ചിട്ട് ഈ തോൾ സഞ്ചിയിൽ ഇങ്ങനെ കെട്ടിട്ട് ഇങ്ങനെ ജീവിക്കുക അല്ലെ. ഇങ്ങനെ വലിച്ചു കെട്ടിട്ട് നമ്മൾ ചോദിക്കും, ഇതെന്താ എനിക്കെന്താ ഇങ്ങനെ, മറ്റുള്ളവരെയൊക്കെ നോക്കും ഞാനെന്താ ഇങ്ങനെ, എനിക്കെന്താ ഇങ്ങനെയായെന്ന്. കാരണം എന്താ, അത് നമ്മുടെ എല്ലാം കർമ്മഫലങ്ങളാണ് വരുന്നത്. അതാണ് നമ്മളെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ ഇപ്പോഴത്തെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ കർമ്മഫലങ്ങളാണ് മുഴുവനായിട്ട് വരുന്നത്. അപ്പൊ ആ കർമ്മഫലങ്ങളെ കുറയ്ക്കാനുള്ള ഏക വഴി ഭഗവാൻ എപ്പോഴും പറയുന്നത് ആദ്യം പോലെ നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ എനിക്കായിട്ട് ചെയ്യുക. അത് കഴിഞ്ഞാലോ അപ്പോൾ ഇനിയുള്ള കർമ്മങ്ങൾ വരാണ്ടിരിക്കും. അപ്പൊ ചെയ്ത കർമ്മഫലങ്ങൾ പോണെങ്കിൽ എന്താ ചെയ്യണം, ഭഗവാൻ പറഞ്ഞ് നിങ്ങൾ എന്നിൽ അർപ്പിച്ച് ആ യജ്ഞം ചെയ്യുക അല്ലെ. ആ യജ്ഞം ചെയ്യുമ്പോൾ യജ്ഞപുരുഷൻ ആരാണ്, ഭഗവാനാണ്. ഏതാണ് യജ്ഞം? കലിയുഗത്തിൽ ചെയ്യാനുള്ള ഓരോരോ യജ്ഞമുള്ളൂ അല്ലെ. വേറെ പൂജയും മന്ത്രവാദങ്ങളും ഹോമങ്ങളും ഒന്നുമില്ല. എന്താ ചെയ്യാനുള്ളത്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള മഹാമന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കുക. കിട്ടുന്ന സമയത്തൊക്കെ ജപിച്ചുകൊണ്ടിരിക്കുക. മാലയിൽ ജപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം കണക്ക് വയ്ക്കാൻ എപ്പോഴും നല്ലതാണ് അല്ലേ. നമുക്ക് ചിന്തിക്കേണ്ട നമ്മൾ എത്ര ഞാൻ ചെല്ലുക, ഞാൻ 5 ചെല്ലുകയോ 10 ചെല്ലുകയോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല അല്ലേ. പിന്നെ ഓരോന്ന് ചെല്ലുമ്പോഴും ഒച്ചയോടുകൂടി ചെല്ലുക. അപ്പൊ നമുക്ക് തന്നെ കേൾക്കാൻ പറ്റും. ചെല്ലുന്ന ഓരോ അക്ഷരങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി ചെല്ലുക. അതായത് ഒരു തെറ്റില്ലാണ്ട് ഓരോന്നും ഇങ്ങനെ കൃത്യമായിട്ട് ഉച്ചരിച്ചുകൊണ്ട് ചെല്ലുക. അപ്പൊ അത്രയും ക്ഷേമമായിട്ടല്ലേ ആ ചെല്ലാനുള്ള മഹാമന്ത്രം നമുക്ക് തന്നിട്ടുള്ളത്. അത് ചൊല്ലിക്കൊണ്ടിരിക്കുക. അത് മാത്രമേ വഴിയുള്ളൂ. അത് ചെല്ലുന്നതിന് സമയത്ത് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, അതിൽ നമ്മൾക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ എന്താ ചെയ്യണേ, ആദ്യമേ നമ്മൾ പറഞ്ഞു ഭക്ഷണത്തിൽ മുഴുവൻ നമ്മുടെ പലവരും അത് ആരുടെ കയ്യിൽ കൂടിയൊക്കെയാണ് കയറി വരണല്ലേ. അതിൽ കൂടിയൊക്കെ വരുന്ന ആ കർമ്മക്കണക്ക് മുഴുവനുണ്ട്. ഇപ്പൊ നമ്മൾ ഹോട്ടലിൽ പോയിട്ട് കഴിച്ചാലല്ലേ, ആ ഹോട്ടലിൽ ചിലപ്പോൾ കുക്ക് ചെയ്യുന്ന ആളെ എന്താണ്, അയാൾ ചിലപ്പോൾ വീട്ടിലെ ടെൻഷനിലായിരിക്കും. അയാൾ മനസ്സിൽ ആകെ നമുക്ക് ടെൻഷൻ പിടിച്ച് ദേഷ്യത്തോടു കൂടി ഉണ്ടാക്കുമ്പോൾ ആ ദേഷ്യവും ആ ഭക്ഷണത്തിൽ വരുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരെ ഓരോ ചിന്തയും നമ്മൾ കഴിക്കുന്ന ആ ഭക്ഷണത്തിൽ വരുന്നുണ്ട്. അപ്പൊ ആ ഭക്ഷണത്തിന്റെ മാറ്റി അതിനെ പ്രസാദമാക്കിയിട്ട് അതിന്റെ തെറ്റുകുറ്റങ്ങളെല്ലാം മാറ്റി ഒരു കർമ്മക്കണക്കും ഇല്ലാത്ത ഇരിക്കുന്ന ഒരു ഫ്രഷ് ആയിട്ടുള്ള ഭക്ഷണം കിട്ടണമെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം നമുക്ക് ഭഗവാന് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഭഗവാനാണ് എല്ലാം ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മൾ എന്തിനാ ഭഗവാന് കൊടുക്കാൻ പറയണെന്നുണ്ടെങ്കിൽ അതിന്റെ ആ ഭഗവാൻ നമ്മളൊരു സന്തോഷം ആയിട്ട് ചെയ്യുക അല്ലെ. ആ ചെയ്യുന്ന സമയത്ത് ആ ഭഗവാൻ അതിലുള്ള എല്ലാ കർമ്മക്കണക്കുകളും മാറ്റി നമുക്കത് ശുദ്ധമായിട്ട് പ്രസാദമായിട്ട് തരും. അതുപോലെ തന്നെ നമ്മൾ വേറെ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതും ഭഗവാനിൽ അർപ്പിതമായിട്ട് ചെയ്യുമ്പോൾ ആ ആദ്യമേ ഭഗവാൻ പറഞ്ഞല്ലേ, ഈ കർമ്മങ്ങളെല്ലാം ഉണ്ടാക്കി ഞാനായാലും ഗുണങ്ങളൊക്കെ ചെയ്ത് ഞാനായാലും കർമ്മങ്ങളൊക്കെ ഉണ്ടാക്കി ഞാനായാലും എന്നെ ഇതൊന്നും ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്താ ചെയ്യണ്ടേ, നമ്മൾ ചെയ്യുന്ന ഏതൊരു നല്ല കാര്യങ്ങൾ ഇട്ടാ, ഇപ്പൊ വഴിയിലിട്ടൊരു ആടിനെ വിട്ടെന്ന് ഭഗവാന് വേണ്ടിയിട്ടെന്ന് പറയരുത്. അതല്ല ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അല്ലാണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തോ അത് ഭഗവാൻ രക്ഷിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് വെറുതെ തോന്നുകയാണ്. ഭഗവാൻ ഒരിക്കലും അവിടെ രക്ഷിക്കാൻ പറ്റില്ല. എന്റെ കർമ്മക്കണക്കൊക്കെ നമുക്ക് കിട്ടിയേ പറ്റുള്ളൂ. അപ്പൊ അല്ലാത്ത നല്ല നല്ല കാര്യങ്ങളെല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. നമ്മൾ എപ്പോഴും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മൾ ഈ ജനിച്ചുള്ള നമ്മുടെ ജീവിതം ഒരിക്കലും നമുക്ക് വേണ്ടിയിട്ടല്ല. കാരണം ഒരിക്കലും നമ്മളെ ഭഗവാൻ ഇവിടെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചിട്ട് ഭഗവാൻ ഒരിക്കലും പറയുന്നില്ല നിങ്ങൾ അവിടെ പോയിട്ട് അല്ലെ. ചിലവർ കണ്ടല്ലോ ഇങ്ങനെ ഭയങ്കര നമുക്ക് തോന്നണോ, അയ്യോ അവരിങ്ങനെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സമ്മാനങ്ങളൊക്കെ ഭഗവാന് കൊടുക്കുന്നുണ്ടല്ലോ. ഹരേ കൃഷ്ണ. പ്രഭുജി കേൾക്കുന്നില്ല? പ്രഭുജി കേൾക്കുന്നില്ല. പ്രഭുജി മ്യൂട്ടായി തോന്നുന്നുണ്ട്.
ഹരേ കൃഷ്ണ, എന്തായിപ്പോയത് മോളെ? പ്രഭുജിന്റെ അത് അൺമ്യൂട്ട് ആയിട്ടുണ്ട്. Hare Krishna. Prabhu left പോയി. ലെഫ്റ്റ് ആയിട്ടില്ല മാതാജി, അവിടെ എനിക്കൊന്ന് പ്രഭുജിന്റെ ഇതായിരുന്നു, നെറ്റിന്റെ പ്രോബ്ലം എന്തോ ഉണ്ടെന്ന്. അതെ. ആ അത് കാരണം എനിക്ക് തോന്നുന്നു ആദ്യം മ്യൂട്ട് ആയിരുന്നില്ലല്ലോ. അതാ പോകുന്നു. Hare Krishna Prabhuji. ഈ ഈ ഈ സ്ക്രീൻ കാണണ്ടേ അല്ലേ? ഇപ്പൊ കാണാം പ്രഭുജി. അല്ല, ഈ സ്ക്രീൻ പറഞ്ഞുകൊണ്ടിരിക്കല്ലോ പോയതല്ലേ? ആ അതെ. അപ്പൊ നമ്മൾ എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല എന്ന് ഭഗവാൻ പറയുകയാണ്. എന്നിട്ട് അടുത്ത് പറയാണ്, ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല അല്ലെ? നമ്മൾ ആദ്യമേ പഠിച്ചിട്ടുണ്ട് അല്ലെ? കലിയുഗത്തിലെ ഭഗവാൻ നാമരൂപത്തിലാണ് ജനിച്ചിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ നാമം എന്ന് പറഞ്ഞാൽ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം ആസ്വദിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് ഇവിടെ ഒരു പടം കൊടുത്തിരിക്കുകയാണെന്ന് വെച്ചാൽ ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അപ്പൊ ബ്രാഹ്മണന് വളരെ വലിയ കാര്യമായിട്ടുള്ള ഒരു പൈസയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ ബ്രാഹ്മണന് ഭഗവാനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഭഗവാൻ എന്ത് വേണം ചെയ്യാനായിട്ട് ബ്രാഹ്മണൻ അങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പൊ ബ്രാഹ്മണൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ പൂജകർമാദികളും നൈവേദ്യം ചെയ്യുന്നതും എല്ലാ കാര്യങ്ങളും ഭഗവാന് ചെയ്തിരുന്നത് സാങ്കല്പികമായിട്ടാണ്. കാരണം ഒന്നും ചെയ്യാനില്ല കയ്യില്. അപ്പൊ ഭഗവാന് ഇന്നത്തെ ഇതേമാതിരി ആരതി ഒഴിയുന്നതായിട്ട് കാണിക്കും, കർപ്പൂരം കത്തിക്കും, അല്ല ചന്ദനത്തിരി കത്തിച്ച് ധൂപം എടുക്കുന്നത്, അത് കഴിഞ്ഞിട്ട് വിളക്ക് കത്തിച്ച് ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിളക്ക് കത്തിച്ചിട്ട് ഭഗവാന് ഒഴിഞ്ഞുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് ഭഗവാന് പല പല രീതിയിലുള്ള ഭോഗുകൾ, അതായത് ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ട് ഭഗവാൻ അർപ്പിക്കുന്നതായിട്ട് ഇങ്ങനെ കാണിക്കും. അങ്ങനെ ഇതിങ്ങനെ വർഷങ്ങളോളം തുടർന്നു പോയി. അപ്പൊ ബ്രാഹ്മണൻ ആ ഒരു ധ്യാന നിരതർ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാനും ഇതെല്ലാം സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ദിവസം പെട്ടെന്ന് ഇങ്ങനെ ഭഗവാൻ ഇതായിട്ട് ഈ പ്രസാദം ഭഗവാന് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ബ്രാഹ്മണൻ തോന്നി വല്ല ചൂടുണ്ടാവോ എന്ന് തൊട്ട് ആ സ്വപ്നത്തിൽ ഭഗവാൻ ആ ഭക്ഷണത്തിൽ തൊട്ടപ്പോ ബ്രാഹ്മണന്റെ കൈ ഉള്ളേണ്ടായി. അപ്പോഴാണ് ബ്രാഹ്മണന് തോന്നി. അപ്പൊ എന്താ മനസ്സിലാവുന്ന വെച്ചാല് ആ സ്വപ്നത്തിൽ ഇരുന്നു കൊണ്ട് ധ്യാനനിരതനായിട്ട് സ്വപ്നമാരി അർപ്പിക്കും. കാരണം ബ്രാഹ്മണനിൽ ഒന്നും കൊടുക്കാനില്ല. അപ്പൊ ബ്രാഹ്മണൻ സാങ്കല്പികമായിട്ട് ധ്യാനത്തിൽ ഇരുന്ന് ചെയ്യണം. അത്രയും ധ്യാനനിരതനായിട്ട് ഭക്തി പുരസ്സരം ആ ചെയ്യുന്ന ബ്രാഹ്മണന്റെ കൈ പൊള്ളി എന്ന് വെച്ചാൽ അതിന്റെ യാഥാർത്ഥികമായിട്ട് ആ ഭഗവാൻ അതിനെ അക്സെപ്റ്റ് ചെയ്തെന്നുള്ളതാണ്. അപ്പൊ നമ്മൾ മതവേ നമുക്ക് സാങ്കല്പികമായിട്ട് ചെയ്യേണ്ട, നമ്മൾക്ക് ചെയ്യുന്ന കാര്യം നൈവേദ്യം അർപ്പിക്കുന്നല്ലേ, ധൂപം ദീപം എല്ലാം ചെയ്യുന്ന നമുക്ക് പറ്റുന്ന സമയത്തൊക്കെ നമ്മളെ പറ്റുന്ന കാലത്ത് ഭഗവാനെ അർച്ചന ചെയ്യാം. ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നിട്ട് ഭക്തി പുരസ്സരം ഭഗവാനെ ചെയ്യാം, നൈവേദ്യങ്ങളൊക്കെ അർപ്പിച്ച് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത് ഭഗവാൻ സ്വീകരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതാണ് ഭഗവാൻ പറഞ്ഞത്. അങ്ങനെ ചെയ്യുന്ന ആരാണോ, ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്, നിങ്ങൾ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, എന്നിൽ സംശയമില്ല എന്ന് ഭഗവാൻ പറയാണ്. എന്നിട്ട് അഥചിത്തം സമാധാത്വം ന ശക്നോഷമൈ സ്ഥിരം അഭ്യാസ യോഗേന തതോ മാമി ചാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തിനെ ജയിച്ചവർ, അതായത്
ഈ ഭൗതിക ലോകത്തിന്റെ ഒന്നും ഭഗവാന് അർജുനന് ആവശ്യമില്ല എന്നാണ് പറയുന്നത്. എന്നിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ, അതായത് 8ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള മാതിരി അങ്ങനെ കാര്യങ്ങൾ ചെയ്യാൻ നിനക്ക് സാധിക്കില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഭഗവാൻ ഓരോ സൊല്യൂഷൻസ് കൊടുക്കണം. അതായത് ആദ്യം എന്താ പറഞ്ഞു വെച്ചാൽ ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ഭക്തി വ്യാപീകരിച്ച് ഭഗവാനിൽ തന്നെ എല്ലാം അർപ്പിച്ചുകൊണ്ട് ചെയ്യുക എന്ന് പറഞ്ഞേ. ഇനി നിനക്ക് അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെന്താ ചെയ്യുന്നത്? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അതായത് മനസ്സിൽ ആഗ്രഹം ഉണ്ടാക്കാനാ പറയണേ. ഭഗവാനിൽ അർപ്പിക്കണം എന്ന് പറഞ്ഞിട്ട്, പക്ഷെ അതേസമയം യമനിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ടിരിക്കുക. മനസ്സിലാവുണ്ടോ? ഭക്തിയോഗത്തിന്റെ നിമിത്തം യമനിയമങ്ങളൊക്കെ പാലിക്കാം, ഭഗവാന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്തുകൊണ്ടെങ്കിലും നീ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക എന്നാണ് അടുത്ത സ്റ്റെപ്പായിട്ട് ഭഗവാൻ പറഞ്ഞത്. എന്നിട്ട് അടുത്ത് പറയാൻ പറഞ്ഞ ക്ഷാസേഭ്യ സമർത്ഥോസി മൽകർമ്മ പരമോഭവാം മദർത്ഥമ കർമാണി കുർവൻ സിദ്ധം വാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ട നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിയില്ലെങ്കിൽ, അതായത് ആദ്യം ഭഗവാൻ എന്താ പറഞ്ഞാൽ ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപീകരിച്ച് ഭഗവാനിൽ തന്നെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ശരി, പിന്നെ അതും നിനക്ക് പറ്റുന്നില്ല. എന്താ പറഞ്ഞേ? ഭഗവാനെ ഓർക്കാനും അല്ലെ ഭക്തി നിർബന്ധങ്ങളായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിർബന്ധപൂർവ്വം അതിനെ ഫോളോ ചെയ്തുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക എന്ന് പറഞ്ഞു. ഇനി അടുത്തത് പറയണം, ഇനി അതിനും പറ്റില്ലെങ്കിൽ ഭക്തിയോഗത്തിന് വേണ്ട നിബന്ധനകൾ അനുഷ്ഠിക്കാൻ അതും നിനക്ക് കഴിയില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. അതായത് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കാതെ കർമ്മങ്ങളൊക്കെ തന്റെ കർമ്മങ്ങളെല്ലാം ഭഗവാൻ അർപ്പിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഭഗവാൻ ഓരോന്ന് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ താഴ്ത്തിക്ക് വരാൻ കാരണം ഭഗവാൻ അറിയാം മനസ്സിലർപ്പിച്ച് ഭഗവാനെ വിളിക്കുക എന്നുള്ളത് വളരെ കെട്ടാണ്. മനസ്സ് അർജുനൻ തന്നെ പറയുന്നുണ്ട് വായുവിനെ പിടിച്ചു കെട്ടാൻ, പക്ഷെ മനസ്സിനെ പിടിച്ചു കെട്ടാൻ പറ്റില്ല എന്ന് പറയുന്ന ആ തരത്തിലുള്ള പറയണം. നീ ആദ്യം ഇങ്ങനെ ചെയ്തു നോക്കല്ലേ, ഭഗവാനിൽ എല്ലാം അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അത് സാധിച്ചില്ലെങ്കിൽ ഭക്തി യോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് ചെയ്തു നോക്കുക. അതും പറ്റുന്നില്ലെങ്കിൽ കർമ്മങ്ങളെല്ലാം നീ എനിക്കായിട്ട് നീ പരിപൂർണതയിൽ എത്തുന്നു പറയണം. എന്നിട്ടോ സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്ന സഹായിക്കാം. അതായത് ആ ഭക്തിയുത സേവനത്തിന് വേണ്ടിയിട്ട് ഒരാൾക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഭഗവാൻ പറഞ്ഞത്. കർമ്മത്തെ എങ്ങനെ ഭഗവാനിൽ അർപ്പിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവർത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. അത് ഭഗവത് കാര്യങ്ങൾക്കായിട്ട് നമ്മൾ ചെയ്യാം അല്ലെ. പല പല അമ്പലങ്ങളിലെ കാര്യങ്ങൾ ഉണ്ടായാലും നമ്മൾ ഇതുണ്ട് അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നാണ് പറഞ്ഞത്. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിൽ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ ചെലവാക്കാവുന്നതാണ്. അതായത് ആചാര്യന്മാര് പറഞ്ഞു വെച്ചാൽ നമ്മൾ സമ്പാദിക്കും അല്ലെ, നമ്മൾ ഭഗവാൻ സമ്പാദിക്കുന്നുണ്ട്, നമ്മൾ ഭക്തിയുത സേവനത്തിലാണ് ചെയ്യുന്നത് എന്ന്. പക്ഷെ നമുക്ക് എല്ലാ പൈസയും കൂടെ നമ്മൾ ഭഗവാന് വേണ്ടി ചെലവാക്കാൻ പറഞ്ഞില്ല. അവർ പറഞ്ഞ 50% എങ്കിലും നമ്മുടെ സമ്പാദ്യത്തിന്റെ 50% എങ്കിലും ഭഗവാന്റെ കാര്യങ്ങൾക്കായിട്ട് നമ്മൾ സമർപ്പിക്കുക. അത് ഇത് ഈ മേർപ്പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ടോ അല്ലെ അമ്പലാവശ്യങ്ങൾക്കായിട്ടോ അല്ലെങ്കിൽ ഭഗവാന്റെ പുസ്തകങ്ങൾ അച്ചടിപ്പിച്ച കാര്യങ്ങളായിട്ട് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങൾക്കായിട്ട് ഭഗവാന്റെ കാര്യങ്ങൾക്കായിട്ട് ചെലവാക്കാം. പിന്നെ ബാക്കിയുള്ള എൻ്റെ പകുതി, അതായത് 25%, നമ്മുടെ സമ്പാദ്യത്തിന്റെ 25% നമ്മൾ ബന്ധുമിത്രാദികൾക്ക് വേണ്ടി ചെയ്യുക. കാരണം വെച്ചാൽ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് നമ്മളോടുള്ള കുശുമ്പും കുനിഷ്ടമൊക്കെ കുറയും ചെയ്യാലേ, നമ്മുടെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും, നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്. ബാക്കിയുള്ള 25% എന്താ ചെയ്യേണ്ടത്? നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഫ്യൂച്ചറിനോ എപ്പോഴെങ്കിലും നമുക്കായിട്ട് വേണ്ടി മാറ്റിവെക്കുക എന്നാണ് പഴയ ആചാര്യന്മാര് പറയുന്നത്. അപ്പൊ അതന്നെ തന്റെ കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷെ അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതായി ചെലവാക്കാവുന്നതാണ്. അപ്പൊ പ്രഭു അതിങ്ങനെ ഓരോ നമുക്കോരോ ഓപ്ഷൻസ് തരികയാണ് അല്ലേ. കൃഷ്ണാബോധം പറയാൻ ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാൻ പറ്റും, അല്ലെ പുസ്തക പ്രസിദ്ധീകരണം അതേമാതിരിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കർമ്മഫലങ്ങളൊക്കെ ചെറിയൊരു അംശമെങ്കിലും വേറെ എന്തെങ്കിലും കാര്യത്തിന് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് ചെയ്യാൻ പറ്റും. കൃഷ്ണാബോധത്തിന് വേണ്ടിയുള്ള ഈ സ്വന്മനസ്സാലുള്ള സേവനം ഈശ്വരപ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാകും. അതായത് ഞാനൊരിക്കലും ഒരു ആചാര്യനെ കണ്ടപ്പോൾ അദ്ദേഹം ചോദിക്കേണ്ടതെന്ന് വെച്ചാല് അല്ലെ, നമ്മൾ സാധാരണ അമ്പലങ്ങളിൽ പോയിട്ട് എന്താ ചെയ്യണം? ഭഗവാന് പറയും അല്ലെങ്കിൽ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതി അല്ലെ അവിടെ പോയിട്ട് നമ്മൾ പറയണേ എനിക്ക് അത് വേണം, എനിക്ക് ഇത് വേണം, എനിക്ക് ആ ഒരു പ്രശ്നമുണ്ട്, എനിക്ക് ഇങ്ങനെ ഒരു ടെൻഷനുണ്ട്, എനിക്ക് ആ ഒരു കാര്യമുണ്ട്, ഇനി ഇതുണ്ട്. അങ്ങനെ നമ്മൾ വലിയൊരു ലിസ്റ്റ് തന്നെ അവിടെ കൊടുക്കുന്നത്. പക്ഷെ ഏതെങ്കിലും സമയത്ത് എപ്പോഴെങ്കിലും
നമ്മള് അമ്പലങ്ങളിൽ പോകുമ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ടോ? കാരണം എപ്പോഴെങ്കിലും ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതി അല്ലെങ്കിൽ ഭഗവാനെ ഞാൻ അങ്ങേക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ എന്തെങ്കിലും നമ്മൾ അങ്ങോട്ട് അർപ്പിച്ചതായിട്ട് ചോദിച്ചിട്ടുണ്ടോ എന്നോട് ചോദിക്കണ്ടേ? അല്ലേ? നമ്മൾ ഒരിക്കലും ചെയ്യാറില്ല അല്ലേ? നമ്മൾ എപ്പോഴെങ്കിലും ഭഗവാനോട് ചോദിക്കാം, ഭഗവാനെ ഞാൻ ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാന് വേണ്ടിയിട്ടില്ല, ഭഗവാന്റെ പേരിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് നമ്മൾ എപ്പോഴെങ്കിലും ചോദിക്കാം? നമ്മൾ ചോദിക്കാറില്ല. അത് നമുക്ക് എപ്പോഴും നമ്മളേതായ ആ പേഴ്സണൽ പെർമിഷന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ അല്ലേ? കൃഷ്ണബോധത്തിന് വേണ്ടിയുള്ള ഈ സന്മനസ്സുള്ള സേവനം ഈശ്വരപ്രേമത്തിന്റെ സമുന്നതനെത്താനും പരിപൂർണത നേടാനും സഹായകമാക്കും. അപ്പൊ നമ്മൾ എപ്പോഴും ചെയ്യേണ്ട ഭഗവത് കാര്യങ്ങൾ ആരും നമ്മളോട് വന്ന് പറഞ്ഞിട്ടല്ല, നമ്മളായിട്ട് നമ്മളത് എടുത്തിട്ട് നമ്മൾ ഇനിഷ്യേറ്റ് എടുത്ത് നമ്മൾ തന്നെ ചെയ്തിട്ട് നമ്മളത് ചെയ്യാൻ നോക്കുക. അപ്പോഴാണ് കുറേയും കൂടെ ഭഗവാനോട് നമുക്ക് അടുക്കാൻ പറ്റുന്നത്. ഹരേ കൃഷ്ണ. അദ്വൈത അദ്വൈത അദ്വൈതപ്യ ശക്തോസി കർത്തും യോഗമാശ്രിത സർവകർമ്മ ഫലത്യാഗം തഥ കുരു യഥാത്മവാൻ. എന്നെക്കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അല്ലെ? ഭഗവാൻ ആദ്യമേ പറയുന്നത് എന്താ പറയുന്നത്? കർമ്മസന്യാസം അല്ലെ? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ഒരിക്കലും നമ്മൾ ഇച്ഛിക്കാണ്ടിരിക്കാം അല്ലെ? കർമ്മം ചെയ്യാനേ നമുക്ക് പറഞ്ഞിട്ടുള്ളൂ, കർമ്മഫലം നമുക്ക് എടുക്കാൻ ഭഗവാൻ പറഞ്ഞിട്ടില്ല. നമ്മുടെയൊക്കെ വന്നിട്ടുള്ളത് കർമ്മം ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ആ കർമ്മം എന്ന് പറഞ്ഞാൽ ഭക്തിയോധ സേവനാണ്. അതിന് ഭഗവാൻ ഓരോ ലെവലായിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നിനക്ക് ഇത് ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ ഇത് ചെയ്യൂ, ഇത് ചെയ്ത് അതും പറ്റില്ലെങ്കിൽ ഇത് ചെയ്യും അല്ലെ? അപ്പൊ ഇതായിട്ട് പറയുന്ന കർമ്മഫലങ്ങളെയും തിരിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. നമ്മൾ കർമ്മം ചെയ്യുക, അതിന്റെ ഫലങ്ങളൊന്നും അല്ലെ നമുക്ക് എടുക്കാണ്ടിരിക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത് ഇവിടെ. എന്നിട്ടോ ശ്രേയോഹി ജ്ഞാനമഭ്യാസ ജ്ഞാനധ്യാനം വിശിഷ്യതേ ജ്ഞാന കർമ്മ ഫലത്യാഗം അന്തിരനന്തരം ജ്ഞാനാത് കർമ്മ ഫലത്യാഗാച്ഛാതിരനന്തരം നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തേക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തേക്കാൾ ശ്രേഷ്ഠമായിട്ട് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ ഭഗവാൻ പല പല കാര്യങ്ങൾ നമുക്കിങ്ങനെ പറഞ്ഞു തന്നല്ലേ? ഒരു 5 കാര്യങ്ങളാണ് പറഞ്ഞത്. ആദ്യം പറയണത് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിച്ച് ഭഗവാനിൽ മുഴുകി എല്ലാ കാര്യങ്ങളും ചെയ്യുക. അതും ചെയ്യാൻ പറ്റില്ല കൃഷ്ണനെ ഓർക്കാനും നേടാനും ഭക്തിയുടെ നിബന്ധനകൾ അനുഷ്ഠിക്കുക. അതും പറ്റിയില്ലെങ്കിൽ തന്റെ കർമ്മം ഭഗവാനിൽ അർപ്പിക്കുക. അതും പറ്റിയില്ലെങ്കിൽ കർമ്മഫലങ്ങൾ ഭഗവാനിൽ അർപ്പിക്കുക. ഇതൊന്നും പറ്റിയില്ല എന്താ പറയണേ? ജ്ഞാനം ആർജിച്ചിട്ട് ധ്യാനവും ആർജിച്ചിട്ട് അതുവഴി ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി ഭഗവാനിക്കുള്ള കൂടുതൽ കാര്യം ചെയ്യാൻ നോക്കുക. അപ്പൊ നമ്മൾ ഈ ഭഗവാൻ പറഞ്ഞത് താഴോട്ട് പറയുന്നതിനർത്ഥം നമുക്കതൊന്ന് തിരിച്ചു വായിച്ചു നോക്കാം അല്ലെ? ആദ്യം ചെയ്യേണ്ടത് എന്താ പറയണേ? ഭഗവാൻ പറയണത് ജ്ഞാനത്തെ ആർജിച്ച് ധ്യാനത്തെ മനസ്സിലാക്കിയിട്ട് ചെയ്യുക എന്നാണ് അല്ലെ? അതിന്റെ ബേസിക് ആയിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പ്. എന്നിട്ടോ ധ്യാനത്തേക്കാൾ വിശിഷ്ടമത്തെ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് ധ്യാനവും ആർജിക്കുക. അതായത് ഏറ്റവും വേണ്ട ആവശ്യം എന്താ? ആദ്യം ഭഗവാൻ പറഞ്ഞിട്ടുള്ള ഒരു നല്ലൊരു ആചാര്യനെ കണ്ടുപിടിക്കാം. ആ ആചാര്യന്റെ ഉപദേശപ്രകാരം ജ്ഞാനം ഉണ്ടാക്കുക. ആ ജ്ഞാനം വഴിക്ക് ധ്യാനം ഉണ്ടാക്കാം. ആ ധ്യാനം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എന്താ? അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കിയത് നമ്മൾ ആരാണെന്നും നമ്മൾ എന്താണെന്നും അല്ലെ? നമ്മുടെ പരമാത്മാവിന്റെ ബന്ധങ്ങളും ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി ആ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളല്ല ഇതൊന്നും ചെയ്യുന്ന, ശരീരമല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ടും നമ്മുടെ ഒറിജിനൽ എവിടെയാണെന്ന് നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിലേക്ക് കയറാനാണ് പറയുന്നത്. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ പറഞ്ഞ ഒരു ആചാര്യനെ അനുഗമിച്ചിട്ട് അവിടുന്ന് ജ്ഞാനം ഉണ്ടാക്കുക. ആ ജ്ഞാനം വഴിക്ക് ധ്യാനം ഉണ്ടാക്കുക. ഇത് രണ്ടും ഉണ്ടാക്കിയാൽ ഈ രണ്ടിലും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം തന്നെ കർമ്മഫലങ്ങളെ ത്യജിക്കുക അല്ലെ? എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. ത്യാഗം എന്ന് പറയുന്നത് ഇവിടെ നമ്മൾക്കുള്ള കർമ്മഫലത്തെ നമ്മൾ എന്ത് ചെയ്യുന്നു അതിൽ നിന്ന് എന്ത് ഫലം നമുക്ക് കിട്ടുന്നതല്ല, കർമ്മം നമുക്ക് ചെയ്യാനുള്ളതാണ് അല്ലെ? കർമ്മം ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്നുള്ള നമ്മൾ ആദ്യമേ കണ്ടു കഴിഞ്ഞു. നമ്മൾ എന്താ കർമ്മം എന്ന് വെച്ചാൽ നമ്മുടെ ആ ജീവൻ ഓരോ ദിവസത്തെയുള്ള നമ്മുടെ വളർച്ചയും നമ്മുടെ ദൈനംദിന കാര്യങ്ങളും ചെയ്യുന്ന കാര്യമാണ് കർമ്മം. അപ്പൊ കർമ്മം ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പൊ ആ കർമ്മത്തിൽ നിന്നുള്ള ഫലം ഭഗവാനിൽ അർപ്പിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യം ധ്യാനം പിന്നെ കർമ്മഫലങ്ങളെ ത്യജിപ്പിക്കുക. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത സ്റ്റെപ്പായിട്ട് കർമ്മത്തെ തന്നെ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാന്ന് പറയുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടല്ലോ ഭക്തിയുത സേവനത്തിന് നിബന്ധനകളെ പാലിച്ചുകൊണ്ട് യമനിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ എന്നിട്ട് ചെയ്ത് തന്നെ എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ ഭഗവാൻ
ഇത് ചെയ്തില്ലേ നീ ഇത് ചെയ്യൂ, അല്ലെങ്കിൽ ഇത് ചെയ്യൂ, നമ്മൾ തിരിച്ചതിന് പകരം നമ്മൾ അതിനെ റിവേഴ്സ് ഗിയറിലിട്ട് നോക്കുക. അപ്പൊ നമുക്ക് ഓരോ പടി എന്താണ് ചെയ്യേണ്ടത് നമുക്ക് മനസ്സിലാക്കും. അപ്പൊ അതുവഴി നമ്മൾ ഭഗവാൻ എന്താണോ പറഞ്ഞത്, അപ്പൊ അതിന്റെ ആദ്യത്തെ പടിയായിട്ടുള്ള കാര്യങ്ങള് ജ്ഞാനം ഇതൊക്കെ അങ്ങനെ കിട്ടി ഓരോന്നായിട്ട് ചെയ്തുകൊണ്ട് നമ്മൾ മേലോട്ട് പോകാനായിട്ട് നമ്മൾ ശ്രമിക്കണം. നമ്മൾ എപ്പോഴും ഭക്തിയുത സേവനത്തിൽ നമ്മൾ ഉയരാൻ വേണ്ടി നോക്കണം. ഭക്തിയാണ് എല്ലാത്തിൻ്റെയും മുകളിലിരിക്കുന്നത്. ബാക്കിയെല്ലാം ഭക്തിയിൽ എത്താനുള്ള ഒരു കാര്യമായിട്ട് മാത്രമേ ഭഗവാൻ ഇവിടെ പറയുന്നുള്ളൂ. ഹരേ കൃഷ്ണ. അദ്വേഷ്ട സർവഭൂതാനം മൈത്രകരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമേ സന്തുഷ്ട സതതം യോഗേ യദാത്മാ ദൃഢനിശ്ചയ മയ്യർപ്പിത മനോബുദ്ധ യോ മൽഭക്ത സമേ പ്രിയ. മാത്സര്യം കൂടാതെ, അതായത് അസൂയയും കാര്യങ്ങളും ഒന്നും കൂടാതെ സർവ ജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ. കാരണം നമുക്ക് ഒന്നിലും അവകാശം പറയാൻ നമുക്കൊന്നുമില്ല. കാരണം നമ്മളേടെ ഒന്നുണ്ടോ? നമ്മൾ വരുന്നത്, നമ്മുടെ ജീവാത്മാവ് വരുന്നത് നമ്മൾ ഒറ്റയ്ക്കാണ്, നമ്മൾ പോകുന്നതും ഒറ്റയ്ക്കായിട്ടാണ് പോകുന്നല്ലേ. ആകെ നമ്മൾ കൂടെ കൊണ്ടു നടക്കുന്നതാണ് നമ്മുടെ കർമ്മഫലങ്ങൾ മാത്രമാണ് നമ്മൾ കൂടെ കൊണ്ടു നടക്കുന്നത്. ആ കർമ്മഫലത്തെ എങ്ങനെ ഇല്ലാണ്ടാക്കുന്നതാണ് ഭഗവാൻ പറയണത് അല്ലേ. അങ്ങനെ നമ്മൾ ഇല്ലാണ്ടാക്കിയാൽ നമ്മൾ വരുന്നതും ജീവസത്യമായിട്ട് ഒറ്റയ്ക്കാണ്, പോകുന്നതും ജീവസത്യമായിട്ട് ഒറ്റയ്ക്കാണ്. അപ്പൊ നമുക്ക് അവകാശപ്പെടാനായിട്ട് ഒന്നുമില്ല അല്ലെ. എല്ലാം ഭഗവാന്റെ ആണെന്ന് ഭഗവാൻ ഓൾറെഡി 8, 9, 10 അധ്യായങ്ങൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അപ്പൊ മാത്സര്യം കൂടാതെ അർജുനോട് ആദ്യമേ പറയണ്ട, അർജുനൻ എന്തുകൊണ്ടാ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ കാര്യം അല്ലെ. അസൂയയില്ല അല്ലെ, എന്നോട് അസൂയയില്ല എന്നൊക്കെ പറഞ്ഞ് നീ എന്റെ ഭക്തനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മാത്സര്യം കൂടാതെ സർവ ജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിനും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ. കാമക്രോധ ലോപമോഹ അഹങ്കാരം എന്ന് പറഞ്ഞാൽ ആ ഞാൻ എന്നുള്ള ഭാവം വരുമ്പോഴാണ് നമുക്കുള്ള ആ ദേഷ്യവും ക്രോധം. അപ്പൊ ആദ്യമേ ഭഗവാൻ പറഞ്ഞിട്ടുള്ളതിന് ഏറ്റവും നമുക്ക് വേണ്ടാത്ത കാര്യമാണ് ക്രോധം അല്ലെ. അത് കഴിയുമ്പോൾ അത് ഉണ്ടാവാൻ കാരണം അഹങ്കാരം കൊണ്ടാണ്. അപ്പൊ ആ മിഥ്യാഹങ്കാരം കൊണ്ട് ഇല്ലാണ്ടിരിക്കാൻ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട്, അതായത് നല്ലത് വന്നാലും നമുക്കൊരു പ്രശ്നമില്ല, ചീത്ത വന്നാലും നമുക്ക് നമ്മളെ ബാധിക്കുന്നെല്ലാം ഭഗവാന്റെ പ്രസാദമാണ്. സ്ഥിതപ്രജ്ഞനായിട്ടുള്ള ആ സ്ഥിതിയിലിരിക്കുക, ക്ഷമാശാലിയായിരിക്കുക. കാരണം എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ടല്ലേ. നമ്മളൊന്നും ധൃതി പിടിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ക്ഷമാശീലമായിട്ടിരിക്കുക. ഭഗവാൻ തരും, അല്ലെങ്കിൽ ഭഗവാൻ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് തരും അല്ലെ. നമ്മൾ മുല കുടിക്കുന്ന ഒരു കുട്ടിയുടെ കഥ കേട്ടു അല്ലെ. പെട്ടെന്ന് അമ്മ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് കുട്ടി ആകെ ചെട്ടി നിളച്ചൊക്കെ പ്രശ്നം ഉണ്ടാക്കി കുറെ കഴിയുമ്പോൾ ആ കുട്ടി വീണ്ടും, അതെന്താ കാര്യം? ആ കുട്ടിക്കും ക്ഷമയില്ല അല്ലെ. ചെയ്തുകൊണ്ടിരുന്ന സന്തോഷത്തിൽ കൊണ്ടിരുന്ന കാര്യങ്ങൾ പെട്ടെന്നുള്ള വിഘ്നം വരികയാണ്. അപ്പൊ നമുക്ക് ജീവിതത്തിൽ ചിലപ്പോൾ നല്ലതും ചീത്തയൊക്കെ വരും. അതെന്താ കാരണം? നമ്മുടെ കർമ്മഫലത്തിന്റെ ആണെന്ന് വിചാരിച്ച് നമ്മളത് ഭഗവാന്റെ പ്രസാദമായിട്ട് സ്വീകരിക്കാം. സദാ സംതൃപ്തനായിരിക്കും, എല്ലാത്തിനും സംതൃപ്തി കാണാൻ നമ്മള്. നിയന്ത്രിതാത്മാവ്, കാരണം എല്ലാത്തിനെയും സമചിത്തതയോടെ കാണാം, എല്ലാവരെയും സമചിത്തതയോടെ കാണാം. മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച്. മനസ്സും ബുദ്ധിയും ഉപയോഗിക്കണമെങ്കിൽ ആദ്യം തന്നെ എന്താ വേണ്ട? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അല്ലെങ്കിൽ അവരവരുടെ വഴിക്ക് പോവും, നമ്മൾ നമ്മളെ വഴിക്ക് പോകും അല്ലെ. നമുക്ക് ഒന്നിനെയും കൺട്രോൾ ചെയ്യാൻ പറ്റുമ്പോൾ അല്ലെ, നമുക്ക് ഈ പറയുന്ന ഒരു കാര്യത്തിലും മനസ്സിൽ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിക്കുക. അതിനുവേണ്ടി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് പിന്നെ ഉണ്ടാവുന്ന ആ ശുദ്ധമായിട്ടുള്ള മനസ്സും ബുദ്ധിയും ഉപയോഗിച്ച് എന്നിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ, അതായത് ഞാൻ ചെയ്യുന്ന എന്താണെന്നും എന്തിനു വേണ്ടിയിട്ടാണ് അല്ലെ, അതുകൂടി ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എൻ്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞാലേ, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട അർജുനൻ ആദ്യം ചോദിച്ച അതിന്റെ പല പല കാര്യങ്ങൾ പറഞ്ഞു എന്താണ് ചെയ്യുന്നത്, ഓരോരുത്തരും കഷ്ടമാണ് അല്ലെ, അത് ചെയ്താൽ പറ്റില്ല, ഇങ്ങനെയല്ല. പിന്നെ നമുക്കുള്ള ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞു തന്നു എങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നു ഭഗവാൻ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഭഗവാൻ പറയുന്നതാണ്, ഇന്നന്ന സ്വഭാവത്തോട് ഇന്നന്ന കാര്യങ്ങളോട് കൂടി എന്നെ ഭക്തിയുത സേവനത്തിൽ അഷ്ടിക എൻ്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. കാരണം ഗോലോക വൃന്ദാവനത്തിലുള്ള കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞത്. അവിടെ മതമാത്സര്യങ്ങളില്ല, എല്ലാവരും ഒരേ മാതിരിയായിരിക്കുന്ന അല്ലേ. അവിടെ ആരും ഒരു മിഥ്യാഹങ്കാരം, ദേഷ്യമോ തല്ലുപിടുത്തോ ബഹളങ്ങളോ ഒന്നുമില്ല. വളരെ സംതൃപ്തരാണ് എല്ലാവരും. അവിടെ സുഖങ്ങളും ദുഃഖങ്ങളും ഒന്നുമില്ല. അപ്പൊ അവിടെ കാണുന്ന ആ സെയിം പാറ്റേണിൽ നമ്മളോട് ഇവിടെ ജീവിക്കാനാണ് പറയുന്നത്. അപ്പൊ അവിടെ കാണുന്ന അതേ പാറ്റേൺ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ അവിടേക്ക് പോകാനുള്ളതായിട്ടുള്ള സ്വയം നമ്മൾ അതിനെ പ്രാപ്തരാകുമെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളവരെച്ചാൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് അവരെ എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. യസ്മനോ ദിജതേ ലോകാനോ ദിജതേ ച ഹർഷാമവർഷയോദ്വേഗർ മുക്തോ യസ ചമേ പ്രിയ. ആരാലാണോ ആർക്കും
ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്. അല്ലെ, നമ്മൾക്ക് എന്താ വേണ്ടേ? നമ്മളാൽ ഒരാൾക്കും ഒരു ശല്യം ഉണ്ടാകാൻ പാടില്ല. ആരാണോ ഏതൊരുവനാലും തീരാതെ, അതായത് മറ്റൊരാൾക്ക് നമ്മളെ കൊണ്ടൊരു ബുദ്ധിമുട്ടില്ലാണ്ടിരിക്കാം, മറ്റൊരാൾക്കും നമ്മൾക്കും ഒരു ബുദ്ധിമുട്ടില്ലാണ്ടിരിക്കാം. ഏതൊന്നു വന്നാലും അസ്വസ്ഥനായി തീരാത്തത്, അതായത് സ്ഥിരപ്രജ്ഞനായി സമചിത്തതയുള്ളവരും സുഖദുഃഖങ്ങളും ഭയോദയ കണ്ഠങ്ങളിലും സമചിത്തനായിരിക്കുന്ന ആരാണോ അങ്ങനെയുള്ള എൻ്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അതായത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് അതന്നെ ഭഗവാൻ കുറച്ചും കൂടെ എക്സ്ട്രാ പറയണം. അതായത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ് നമ്മൾക്ക് നമ്മുടെ സ്വഭാവത്തെ പറ്റി അറിഞ്ഞു, അല്ലെ, എങ്ങനെയാണുള്ള ഒരു വ്യക്തിയാണ് എനിക്ക് ഇഷ്ടം എന്നുള്ള, അങ്ങനത്തെ ആളെ ഭക്തിയുത സേവനം ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്. പിന്നെ പറയണേ, നമ്മളെ കൊണ്ട് ഒരാൾക്കൊരു ബുദ്ധിമുട്ടില്ലാണ്ടിരിക്കുക. അത് കഴിഞ്ഞാലോ, ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടില്ല, ആരാണോ ഏതൊരാളും അസ്വസ്ഥനായി തീരുക. കാരണം പല ആൾക്കാരും നമ്മളല്ലേ ചില കാര്യങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ദേഷ്യം വരുന്ന കാര്യങ്ങളല്ലേ, അതൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്നും നമ്മളെ ബാധിക്കാണ്ട് അത് അവരവരെ വഴിക്കുക, നമ്മൾ നമ്മുടെ വഴിക്കുക, നമുക്ക് ഇതിലൊന്നും ബാധകമല്ല എന്ന് വിചാരിച്ച് നമുക്ക് എന്താ ഉള്ളത്, നമ്മുടെ പങ്ക് വെറും ഭഗവാനിൽ മാത്രമുള്ള മക്കൾ. അവരൊക്കെ വിവരമില്ലാത്തവർ എന്തൊക്കെയോ കാട്ടിക്കൂട്ട് എന്നുള്ള വിചാരിച്ച് അതിനെ വിട്ടുകളഞ്ഞേക്കാം. സുഖദുഃഖങ്ങളും ഭയോദകണ്ഠങ്ങളിലും സമചിത്തത അനുഭവിക്കുന്നവരാരാണോ അങ്ങനെയുള്ള എൻ്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. ഇതെന്തുകൊണ്ടാണ് ഭഗവാൻ എടുത്തെടുത്ത് ഇങ്ങനെ പറയുന്നുണ്ടല്ലേ? നമ്മൾക്ക് ആകെ ചെയ്യേണ്ട കാര്യം ഭഗവാനിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്. അതല്ലാതെ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ചാഞ്ചല്യം, കാരണം ആദ്യമേ ഭഗവാൻ പറഞ്ഞല്ലേ, ഇതിന്റെ എല്ലാത്തിൻ്റെയും തരികിട ചെയ്യുന്ന ആളെ മനസ്സാണെന്ന് ആദ്യമേ പറയുന്നുണ്ട്, അല്ലെ? മനസ്സാണ് എല്ലാത്തിൻ്റെയും. ആ മനസ്സിനെ എന്താ ചെയ്യുന്നത്? രജോ ഗുണം ചെയ്യുന്നത്. അപ്പൊ മനസ്സിനെ സ്വസ്ഥത ഉണ്ടാക്കി ശാന്തി ഉണ്ടാക്കാനുള്ള കാര്യങ്ങളാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ മനസ്സ് സന്തുലാവസ്ഥ വന്നു കഴിഞ്ഞാൽ മനസ്സ് പിന്നെ ഭഗവാനിൽ മാത്രം അർപ്പിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എനിക്കും പ്രിയപ്പെട്ടാണ്, അവരെന്റെ ഭക്തനാണ്, എനിക്ക് അവരെ വളരെ പ്രിയപ്പെട്ടവനാണ് എന്ന് ഭഗവാൻ പറയുകയാണ്. എന്നിട്ടോ അനപേക്ഷ ശുതിർദക്ഷ ഉദാസീനോ ഗതവ്യത സർവാരംഭ പരത്യാഗി യോ മൽഭക്ത സമയപ്രിയ. സാധാരണ കർമ്മങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യത എന്നിവയില്ലാത്തവനും. അതായത് ഭഗവാൻ നേരത്തെ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ ഭഗവാൻ വീണ്ടും വീണ്ടും, അല്ലെ, നമ്മൾ ചിലവര് പറയാല്ലേ 5 2 7 എന്ന് പറയാം, 6 1 7 എന്ന് അറിയാം, 4 3 7 എന്ന് പറയാം, അല്ലെ? അൾട്ടിമേറ്റ്ലി റിസൾട്ട് എല്ലാം 7 വരണ മാതിരി ഭഗവാൻ ഓരോ കാര്യങ്ങൾ പറയുകയാണ്. എല്ലാത്തിൻ്റെയും ആ ബേസിക് കൺസെപ്റ്റ് ഒന്നാണെങ്കിലും ഭഗവാൻ പല പല രൂപത്തിൽ നമുക്കത് പറഞ്ഞു മരുന്നായി. ഇവിടെ എന്താ പറയണേ? സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യത എന്നിവയില്ലാത്തവനും ഫലമുദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ, അല്ലെ, ഭഗവാനിൽ ഫലം എല്ലാം ഫലേച്ഛ കൂടാതെ എൻ്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഭഗവാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ, 3 തരത്തിലാണ് പറയുന്നത്. 12, 13, 14 ഭഗവാൻ പറഞ്ഞു സർവ്വജീവനും സുഹൃത്തായും അവകാശബോധമില്ലാത്ത മിഥ്യാഹങ്കാരില്ലാത്ത, അങ്ങനെ പറയുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആരെ കൊണ്ടും ബുദ്ധിമില്ലാത്ത, ആരും കൊണ്ട് നമുക്കും ഒരു ശല്യമില്ലാത്തതും സുഖ ദുഃഖങ്ങളും അങ്ങനെയൊന്നും ഇല്ലാത്ത, മനസ്സിനെ ചഞ്ചലിപ്പില്ലാത്തവനും, പിന്നെ സാധാരണ കർമ്മഫലം ഒന്നിനെയും ആശ്രയിക്കാത്തവൻ, വിശുദ്ധനും എല്ലാമായിട്ടുള്ള വ്യഥ എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത എന്നിവയില്ലാത്തതിനും ഫലമുദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനാ എൻ്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. എന്നിട്ടോ ശിഷ്യദ്വേഷ്ടേന ശോചദിന കാക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാന്യ സമയപ്രിയ. സന്തോഷിക്കുകയോ ദേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനെ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയവനാണ്. അതായത്, അല്ലോ, ഉത്തമാധികാരിയെ പറ്റി പറഞ്ഞു. അപ്പൊ അതിന്റെ ഗുണഗണങ്ങളാണ് ഭഗവാനോട് പറഞ്ഞത്. സന്തോഷിക്കുക, നല്ലത് വന്നാൽ സന്തോഷമുണ്ട്, ഒന്നിനോടും ദേഷ്യം തോന്നില്ല, എന്തെങ്കിലും കാര്യങ്ങൾ വന്നാൽ ദുഃഖം ഉണ്ടാവുന്നത്. ഇവിടെ ആക്കാൻ ആരുടെ ഫോട്ടോ കൊടുത്തിരിക്കുന്നല്ലേ? പ്രഹ്ലാദിന്റെ കൊടുത്തിരിക്കുന്ന. പ്രഹ്ലാദിനെ പല പല കാര്യങ്ങളായിട്ട്, അല്ലെ, ആനയെ കൊണ്ട് ചവിട്ടിക്കുന്നുണ്ട്, ഈ കുന്തവും വാളൊക്കെ ഉപയോഗിച്ചിട്ട് ദ്രോഹിക്കുന്നുണ്ട്, ഈ മലയുടെ മുകളിൽ കൊണ്ട് അവിടെ നിന്ന് ഉരുട്ടി വിടുന്നുണ്ട്, കടലിന്റെ അടിയിൽ കൊണ്ടുവിടുന്നുണ്ട്. ഈ സമയത്തൊക്കെ സ്വയം ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ആ ഭഗവാനെ മാറ്റി നാരായണ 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 എന്നല്ലാണ്ട് മാത്രം വേറെ ഒന്നും അത് ചെയ്യുന്നില്ല. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോഴും ഓരോന്ന് ചെയ്യുമ്പോഴും വീണ്ടും പ്രഹ്ലാദൻ അവിടെ നിന്ന് എനിച്ചു വരും, അല്ലെ? കാരണം എന്താണ്? ഇതിലൊന്നും ചിന്തയില്ലാതെ ഈ ഭഗവാൻ പറഞ്ഞ എല്ലാ ഗുണങ്ങളോടും കൂടി പ്രഹ്ലാദൻ ആകെ ചെയ്യുന്നത് നാരായണ മന്ത്രം മാത്രം ചെയ്യുന്നത്. എന്തുണ്ടെങ്കിലും അത് നാരായണൻ തരുന്നതായിട്ടും നാരായണന്റെ പ്രസാദമായിട്ട് ഉപയോഗിക്കുക. അപ്പം
അതിനെപ്പറ്റി ഒന്നും ശരീരബോധം ഇല്ല അവിടെ. അതാണ് വരുന്നത്. അപ്പം സന്തോഷിക്കുകയോ ദേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ്. സമശത്രോജമിത്രജാത തഥാ മാനാപമാനയോ ശിതോഷ സുഖദുഃഖേഷു സമസംഗവിവർജിത തുല്യ നിന്ദാ സ്തുതിർമൗനി സന്തുഷ്ടോ ഏന കേനചിത് അനികേത സ്ഥിരമതേർ ഭക്തി മന്മേ പ്രിയോ നര. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ചിതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ്, ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഓരോ വിധം കൈക്കൊണ്ട്, അല്ലെ, നമ്മൾ ഇപ്പൊ തന്നെ നമ്മൾ കണ്ടാണ്, അല്ലെ, ആരോ ഒരാൾ സ്റ്റേജിൽ വന്ന് അപമാനിച്ചു എന്ന് പറഞ്ഞ് പോയിട്ട് എന്തൊക്കെ ചെയ്തു മറ്റല്ലേ ആളെ ഇല്ലാണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്ത് വന്നാലും നമ്മുടെ മനസ്സിന് ധൈര്യം വേണം. കാരണം എന്താണ്, നമ്മൾ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും നമ്മൾക്ക് വേണ്ടി ചെയ്യുന്ന ആരാണ്? ഭഗവാനാണ്. അപ്പോൾ ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവന, എല്ലാത്തിലും കാരണം നേരത്തെ ഭഗവാൻ പറഞ്ഞ എല്ലാത്തിലും സമഭാവന. എന്താ കാരണം എല്ലാവരും ജീവാത്മാക്കളാണ്, അല്ലെ. അവരെ കർമ്മഫലങ്ങൾ അടിച്ചിട്ടും അവരുടെ അതാത് സമയത്തുള്ള ഗുണവിശ്വാസം ചെയ്തതുകൾ കൊണ്ട് അവരെ ഓരോ സ്വഭാവങ്ങൾ വരുന്നതും. അപ്പൊ നല്ലത് കൊണ്ടും ചീത്ത കൊണ്ടും നമുക്ക് മാനമോ അപമാനമോ ഒന്നും നമുക്കില്ല. ശിതോഷ ദുഃഖങ്ങൾ നമുക്കറിയാം, നമ്മുടെ കാലാവസ്ഥ കൊണ്ട് നമുക്കൊന്നുമില്ല കേട്ടോ. സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, നമ്മൾ ആരും ആദരിച്ചില്ല അനാദരിച്ചാലും നമുക്കൊന്നും ഒന്നും ഒരു പ്രശ്നമല്ല. പിന്നെ യശസ് കിട്ടിയാലും പ്രശ്നമില്ല, ദുഷ്കീർത്തി കിട്ടിയാലും ദ്വന്ദ്ങ്ങളൊന്നും നമ്മുടെ ഒരു പ്രശ്നമില്ല. ഓരോ വിധം കൈക്കൊണ്ട് ഒരേമാതിരി സ്ഥിതപ്രജ്ഞനായി നിന്ന് അസത്സംഗത്തിൽ നിന്നും എല്ലായ്പ്പോഴും മുക്തന. അസത്സംഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്സംഗത്തിന് പോകാൻ അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകളോ ആവശ്യമില്ല മാത്രമല്ലേ ക്രിറ്റിസിസംസ്, അതായത് ഈ വൈകുന്നേരങ്ങളിലെ ചർച്ചകളിലോ ഇതിലൊന്നും പങ്കെടുക്കാതെ കഴിയുന്നതും സത്സംഗത്തിൽ നല്ല ആൾക്കാരായിട്ട് മാത്രം കൂട്ടുകൂടുക. ഭഗവത് കാര്യങ്ങൾ ചെയ്യുന്നതും ഭഗവാന്റെ കാര്യങ്ങളും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടുള്ള ആൾക്കാരെ കാര്യങ്ങൾ കേൾക്കുക, അവരുമായിട്ട് സംസാരിക്കുക, അവരുമായിട്ട് പറയുന്ന കേൾക്കുക. അസത്സംഗത്തിൽ വേറെ ഒന്നിലും നെഗറ്റീവായിട്ടുള്ള ഒരാളുടെ കാര്യത്തിനും പോകാൻ പറ്റില്ല. എന്നിട്ട് എല്ലായ്പ്പോഴും മുക്തനും അവനെയും ജ്ഞാനത്തിലും ഉറപ്പിച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹ്യബോധം ഉപേക്ഷിച്ച്, അതായത് ഗൃഹത്തിൽ വീട്ടുകാര്യങ്ങൾ നോക്കണ്ടെന്നല്ല പറയുന്നത്, അത് നമ്മുടെ കർമ്മമാണ്. നമ്മൾക്ക് ഭാര്യയാണ് അല്ലെങ്കിൽ ഭർത്താവാണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കർമ്മം ചെയ്യല്ലേ. ഭഗവാൻ പറയുന്നില്ലേ, ഭഗവാനും ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അല്ലെ. ഭർത്താവായിട്ടും കാമുകനായിട്ടും അച്ഛനായിട്ടും മക്കളുടെ കാര്യങ്ങളെല്ലാം രാജാവായിട്ടും എല്ലാം ഭഗവാൻ ചെയ്യുന്നത്. പക്ഷെ ഇതിലൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല എന്ന് പറയുന്നത്. നമ്മളും ഇതെല്ലാം ഗാർഹിക കാര്യങ്ങൾ നമ്മൾ അച്ഛനായിട്ടും മക്കളായിട്ടും ഭർത്താവായിട്ടും അല്ലെങ്കിൽ ഭാര്യയായിട്ടും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ കർമ്മമായിട്ട് നമ്മളിവിടെ അതിനെ ഏറ്റെടുക്കുക എന്നല്ലാണ്ട് അതിലേക്കൊന്നും ഒരു അറ്റാച്ച്മെന്റ് പോകരുത്. അറ്റാച്ച്മെന്റ് പോയി കഴിഞ്ഞാൽ വീണ്ടും ഭൗതികതയിലേക്ക് തിരിച്ചു വരും. ഭക്തിയുത സേവനത്തിൽ ഏർപ്പിക്കുന്ന ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവനാണ്. ഏതു തർമ്യാമൃതമിതം വ്യക്തോഹം വരുവാസതേ യദ്ദത്താന മൽപരമാം ഭക്താസ്തീവ മേ പ്രിയ. നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം, അതായത് ഒരിക്കലും നമ്മുടെ ഭക്തിയുത സേവനം ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ പറഞ്ഞിട്ട് എന്താണ്, നമ്മൾ എത്രത്തോളം ഭഗവാന് വേണ്ടി ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരിക്കലും നാശമാവില്ല. കാരണം അത് ക്യാരി ഫോർവേഡ് ചെയ്തിട്ട് അടുത്ത ജന്മത്തിൽ പോകും. അവിടുന്ന് വീണ്ടും നമ്മൾ വീണ്ടും ജനന മരണത്തിൽ പോകേണ്ട, അവിടുന്ന് നമുക്ക് തന്നെ കണ്ടിന്യൂഷൻ ഉണ്ടാവും എന്നാണ് പറയുന്നത്, അല്ലെ. ഇവിടെ സൂർദാസ് എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, അദ്ദേഹത്തിന് കണ്ണ് കാണാതിരിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം വളരെ ഒരു ചീത്ത സ്വഭാവമുള്ള ആളായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം അദ്ദേഹത്തിന് കാമുക കാണാനായിട്ട് പോകുമ്പോൾ ഭയങ്കര മഴയാണ്. എങ്ങനെ പോകുന്നത് എങ്ങനെയാ വെച്ചാൽ ഒരു പുഴ കിടക്കുകയാണ്. പുഴ കിടക്കാനായിട്ട് എന്തോ ഒരു സാധനം കണ്ടു, അതിൽ പിടിച്ചിട്ട് ഇങ്ങനെ പോവുക ചെയ്യണം. അത് പോയിട്ട് അക്കരെ പോയിട്ട് ഇതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം തിരിച്ചു വരുമ്പോഴാണ് മനസ്സിലാവുന്നത്, അല്ലെ, അദ്ദേഹം പിടിച്ചിട്ട് തോണിയൊന്നുമല്ല, ഒരു ശവമായിരുന്നു. അപ്പോൾ ഒരു ബോധം ഉണ്ടായിരുന്നില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ള. അങ്ങനെ കണ്ണെല്ലാം കളഞ്ഞിട്ട് ഇതെല്ലാം മാറ്റി വെറും ഭഗവാനെ മാത്രം ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം ആ ജീവിതം പോവുക ചെയ്യുന്നത്. അപ്പൊ എന്താ ഇവിടെ കാണിക്കുന്നത്? അത് മാത്രമല്ല, ഭഗവാൻ പറയുന്നത് ഭഗവാന്റെ നാമങ്ങൾ ആര് ചെല്ലുന്നു, ഭഗവാൻ നേരെ മുമ്പിലിരുന്നുകൊണ്ട് കേൾക്കുന്നുണ്ടല്ലേ. അപ്പൊ ഭഗവാൻ നാമം നമ്മൾ ചൊല്ലിക്കൊണ്ട്, ഏതാ നാമം നമുക്ക് ചെല്ലാനുള്ളത്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. സനാതനമായിട്ടുള്ള ധർമ്മം അതാണ്. നാശരഹിതമായ ഈ ഭക്തി സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ ഈ 12-ാം അധ്യായത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഭഗവാൻ എങ്ങനെയുള്ള ആൾക്കാരെയാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്നുള്ളത് പറഞ്ഞു തരുന്നുണ്ട്. ഭക്തി എവിടുന്ന് എങ്ങനെ
ഉയർത്തി കൊണ്ടുവന്നിട്ട് ഭഗവാനിൽ കൊണ്ടുവരാന്നുള്ള ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.